ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദ ന്യൂ എപ്പിസോഡ് ഓഫ് സ്ട്രെയിറ്റ് ലൈൻ ബിൽഡേഴ്സ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോളാർ വാട്ടർ ഹീറ്ററിനെ കുറിച്ചിട്ടാണ്. ആധുനികതയുടെ നടുവിലാണെങ്കിലും പരിസ്ഥിതിയോട് നമ്മൾ കൂറ് കാണിച്ചു തുടങ്ങിയെന്നതിന് തെളിവാണ് സോളാർ വാട്ടർ ഹീറ്ററുകൾ വീടുകളിൽ സർവ്വസാധാരണയായത്. എനർജി സേവർ എന്ന നിലയിലും ഇപ്പോൾ ഇലക്ട്രോണിക് വാട്ടർ ഹീറ്ററിന് പകരം സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താൽ വെള്ളം ചൂടാക്കുന്ന സോളാർ വാട്ടർ ഹീറ്ററുകൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഹീറ്ററിനേക്കാൾ സാമ്പത്തിക ലാഭം സോളാർ ഹീറ്ററുകൾ നൽകുന്നതാണ്. ഇലക്ട്രോണിക് വാട്ടർ ഹീറ്ററിന് മണിക്കൂറിൽ 3 യൂണിറ്റ് വൈദ്യുതിയാണ് വേണ്ടത്. ഒരു വീട്ടിലെ മൊത്തം വൈദ്യുതി ഉപയോഗത്തിൻ്റെ 25% ഇത്തരം ഹീറ്ററുകൾ അപഹരിക്കുമെന്നതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇലക്ട്രിക് വാട്ടർ ഹീറ്ററുകളെ അപേക്ഷിച്ച് ഇൻസ്റ്റലേഷൻ ചെലവ് കൂടുതലാണ് എന്നത് മാത്രമാണ് സോളാർ ഹീറ്ററിൻ്റെ ന്യൂനത. മുടക്കുമുതൽ കൂടുമെങ്കിലും പിന്നീട് ചിലവുണ്ടാകുന്നില്ല. പാനലുകൾ യഥാസമയങ്ങളിൽ മെയിൻ്റനൻസ് നടത്തിയാൽ 3 മുതൽ 5 വർഷം കൊണ്ട് വൈദ്യുതി ബില്ലിലെ ലാഭം വഴി മുടക്കുമുതൽ തിരികെ കിട്ടും. മാത്രവുമല്ല 15 മുതൽ 30 വർഷം വരെ ഇവ പ്രവർത്തനക്ഷമമായിരിക്കുകയും ചെയ്യും. സോളാർ പാനലുകൾ ശരിയായ വിധം വീടിന് മുകളിൽ സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്ന സ്ഥലത്താവണം ഘടിപ്പിക്കേണ്ടത്. ഈ സംവിധാനത്തിൽ വാട്ടർ ടാങ്കിൽ നിന്ന് സോളാർ വാട്ടർ ഹീറ്റർ ടാങ്കിലേക്ക് പോയി വെള്ളം സൗരോർജ്ജത്താൽ ചൂടായി ഹോട്ട് വാട്ടർ പൈപ്പുകൾ വഴി ബാത്റൂമുകളിലേക്ക് നേരിട്ടെത്തുന്നു. നിലവിലുള്ള കമ്പനികൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലുള്ള ഗുണമേന്മയേറിയ ദീർഘനാൾ ഈട് നിൽക്കുന്ന സാമഗ്രികൾ ഉപയോഗിച്ചിട്ടാണ് പാനലുകൾ നിർമ്മിക്കുന്നത്. നന്നായി ഉപയോഗിച്ചാൽ 15 വർഷത്തിലധികം ഇവ പ്രവർത്തിക്കുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. 2 തരം സോളാർ ഹീറ്ററുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ETC അഥവാ ഇവാക്യുവേറ്റഡ് ട്യൂബുലാർ കളക്ടേഴ്സ്, രണ്ടാമത്തത് ഫ്ലാറ്റ് പ്ലേറ്റ് മോഡലും. ETC അഥവാ ഇവാക്യുവേറ്റഡ് ട്യൂബുലാർ കളക്ടേഴ്സ് വാക്യൂം ട്യൂബ് മോഡലാണ്. ഇതിൽ ഗ്ലാസ് സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 ഗ്ലാസ് ട്യൂബുകൾക്കിടയിൽ വെള്ളം അകത്തേക്ക് പ്രവേശിച്ച് സൗരോർജ്ജത്താൽ ചൂടാകുന്നു. ഈ ചൂടായ വെള്ളം പൈപ്പ് വഴി ബാത്റൂമുകളിലെയോ അടുക്കളയിലോ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവ സിലിണ്ടറിക്കൽ ടൈപ്പ് ആയിരിക്കുന്നതിനാൽ സൂര്യപ്രകാശത്തെ വളരെ വേഗം ആഗിരണം ചെയ്ത് വെള്ളം എപ്പോഴും ചൂടായി തന്നെ കിടക്കുകയും ചെയ്യും. മാത്രമല്ല ശുദ്ധമായ വെള്ളമായതിനാൽ അടുക്കള ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യാം. 100 ലിറ്ററിൻ്റെ മുതൽ സോളാർ ടാങ്കുകൾ വിപണിയിൽ ലഭ്യമാണ്. 100 ലിറ്ററിൻ്റെ ടാങ്കിന് 2 യൂട്ടിലിറ്റി പോയിന്റ് കപ്പാസിറ്റി ഉണ്ടാകും. 3 അംഗ കുടുംബത്തിന് ഇത് പര്യാപ്തമാണ്. 100 ലിറ്ററിൻ്റെ ഇവാക്യുവേറ്റ് വാക്യൂം ട്യൂബ് മോഡൽ സോളാർ ഹീറ്ററിന് ഇൻസുലേഷൻ ചാർജ് ഉൾപ്പെടെ 25,000 രൂപയോളം വരും. അതേസമയം ഫ്ലാറ്റ് മോഡലുകൾ ട്യൂബിന് പകരം കോപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലതുപോലെ വെള്ളം ചൂടാകുമെങ്കിലും സൗരോർജ്ജത്തെ ആഗിരണം ചെയ്യുന്നതിനുള്ള കഴിവ് കുറവായതിനാൽ ദീർഘസമയം ചൂട് ലഭ്യമാവുകയില്ല. മാത്രമല്ല ശുദ്ധമായ വെള്ളത്തിൽ കോപ്പറിൻ്റെ അംശം ചേരുന്നതിനാൽ അവയ്ക്ക് വ്യത്യാസമുണ്ടാവുകയും ചെയ്യും. വിപണിയിൽ ഏറ്റവും അധികം വിറ്റഴിക്കുന്നത് ഇവാക്യുവേറ്റഡ് വാക്യൂം ട്യൂബ് മോഡലുകൾ തന്നെയാണ്. എന്നാൽ പ്രഷറൈസ്ഡ് പമ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഈ മോഡലുകൾക്ക് അനുയോജ്യമല്ല. വർഷത്തിൽ ഏറിയാൽ 20 മുതൽ 25 ദിവസങ്ങളിൽ മാത്രമാണ് സോളാർ വാട്ടർ ഹീറ്ററിൽ വെള്ളം ചൂടാകാതിരിക്കുന്നത്. തുടർച്ചയായി മഴ പെയ്യുന്ന ദിവസങ്ങളിലാണ് സൂര്യപ്രകാശത്തിന്റെ അഭാവം നിമിത്തം വെള്ളം ചൂടാകാതിരിക്കുന്നത്. ഈ സമയങ്ങൾ ഉപയോഗിക്കുന്നതിനായി മിക്ക കമ്പനികളും ബാക്കപ്പ് ഹീറ്റർ ഓപ്ഷൻ ആയി നൽകുന്നുണ്ട്. ഇതിന് പ്രത്യേക വില നൽകേണ്ടി വരും. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ് ഈ ബാക്കപ്പ് ഹീറ്റർ. ബാക്കപ്പ് ഹീറ്ററിന്റെ കോയിൽ ടാങ്കുമായി ഘടിപ്പിച്ചിരിക്കും. തുടർച്ചയായ മഴ ദിവസങ്ങളിൽ ഈ ഹീറ്റർ പ്രവർത്തിച്ചാൽ മതി. സോളാർ വാട്ടർ ഹീറ്ററുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത് വീടുകളിലാണ്. ഫ്ളാറ്റുകളിൽ ഉപഭോക്താക്കളുടെ ഉപയോഗത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതിനാൽ ആവശ്യമായ സമയത്ത് ചൂടുവെള്ളം ലഭ്യമാകണമെന്നില്ല. ഉപഭോക്താക്കളുടെ എണ്ണത്തിലും വർധനയുണ്ടായിരിക്കും. ഇലക്ട്രിക് വാട്ടർ ഹീറ്ററുകളാണ് ഫ്ളാറ്റ്, ഓഫീസ് എന്നിവിടങ്ങളിൽ ഉത്തമം. മറ്റൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.